സ്പീക്കർ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടക്കാൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നാനാ പട്ടോലയെ ഇപ്പോൾ ത്രികക്ഷി സഖ്യത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയാക്കി നിയമിച്ചിരിക്കുകയാണ്. ബി ജെ പി വിമതനായിരുന്ന ശക്തമായ ഒരു മോദി വിരോധിയായി മാറിക്കഴിഞ്ഞ വ്യക്തിയായിരുന്നു നാനാ പട്ടോള എന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഇറക്കുന്നത് എന്തുകൊണ്ടും ഉചിതമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനാ പട്ടോള എൻ സി പിയുടെ ശക്തനായ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന പ്രഫുൽ പട്ടേലിനെ ആയിരുന്നു തോൽപ്പിച്ച് എം പി ആയത്. എന്നാൽ അദ്ദേഹം നരേന്ദ്രമോദിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം എം പി സ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാജിവെക്കുകയും പിന്നീട് ഒടുവിൽ ബി ജെ പിയുമായി ഭിന്ന അഭിപ്രായത്തിൽ എത്തുകയും ചെയ്തിരുന്നു. 2019 അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചെങ്കിലും ബി ജെ പിയുടെ ശക്തനായ നേതാവ് നിതിൻ ഗഡ്കരിയോട് നാഗ്പൂരിൽ 3 ലക്ഷത്തിലധികം വോട്ടിന് പരാജയപ്പെടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ കോൺഗ്രസിനും എൻ സി പിക്കും ശിവസേനയ്ക്കും നാനാ പട്ടോള വളരെ വിലപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. സ്പീക്കർ സ്ഥാനാർത്ഥിയായി നാനാ പട്ടോള ജയിച്ചാൽ അതൊരു ധാർമ്മിക വിജയം കൂടിയായിരിക്കും എന്ന് തന്നെയാണ് എൻ സി പി കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ സി പി നേതൃത്വം കൊടുത്തുകൊണ്ട് നാനാ പട്ടോളയെ നിർത്തണം എന്ന് പ്രഫുൽ പട്ടേൽ ഉൾപ്പെടെയുള്ള ആളുകൾ എടുത്തു പറയുകയും ചെയ്തത്. നാനാ പട്ടോളയ്ക്കെതിരായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സ്പീക്കർ സ്ഥാനാർത്ഥിയായി കിഷൻ കാത്തോറിനെയാണ് അവർ ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുന്നത്. മത്സരം ശക്തമാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. നിലവിൽ സ്പീക്കർ സ്ഥാനം കോൺഗ്രസിനും ഉപമുഖ്യമന്ത്രി സ്ഥാനം എൻ സി പിക്കും മുഖ്യമന്ത്രി സ്ഥാനം ശിവസേനയ്ക്കും. ഇത് തന്നെയാണ് മഹാവികാസ് അഘാടിയുടെ നിലവിലെ രാഷ്ട്രീയ തീരുമാനം. മാത്രമല്ല ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അജിത് പവാർ വരുമോ എന്ന വലിയ ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. പ്രഫുൽ പട്ടേലിനെ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള സാധ്യതകളും രംഗത്ത് അരങ്ങേറുകയാണ്. ഇനിയും അങ്ങനെ ഉള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ശരത് പവാർ എടുത്താൽ, അതായത് മക്കൾ രാഷ്ട്രീയം അതോടൊപ്പം തന്നെ ബന്ധുരാഷ്ട്രീയം എടുത്താൽ, ഒരു പക്ഷേ എൻ സി പിയിൽ നിന്നും എം എൽ എമാർ കൊഴിഞ്ഞു പോകുമോ എന്ന വലിയ ചോദ്യം. ഒപ്പം ബി ജെ പിക്ക് അനുഭാവം കാണിച്ച നിലവിലെ എൻ സി പിയുടെ നേതാവ് കൂടിയായ അജിത് പവാറിനെതിരെ ഒരു കൂട്ടം ശിവസേന എം എൽ എമാർ ഇപ്പോൾ രംഗത്തെത്തിയതായും വാർത്തകളുണ്ട്. ശിവസേനയിലെ മന്ത്രിയായ എക്നാഥ് ഷിൻഡെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു കാരണവശാലും അജിത് പവാറിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ മഹാവികാസ് അഘാടിക്ക് വലിയ രീതിയിലുള്ള ഭിന്നിപ്പുണ്ടാകും എന്ന ചർച്ച പോലും ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഔദ്യോഗികമായി എൻ സി പി ബി ജെ പിക്ക് വിരുദ്ധമായ ഒരു നിലപാടെടുക്കുകയും മഹാവികാസ് അഘാടിക്ക് നേതൃത്വം കൊടുക്കാൻ ശിവസേനയുമായി തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഫട്നാവിസിനോടൊപ്പം ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ വ്യക്തിയെ കാലുവാരൽ എന്നല്ലാതെ എന്താണ് പറയേണ്ടത് എന്ന ചോദ്യം തന്നെയാണ് ശിവസേന ആരോപിച്ചിരിക്കുന്നത്. സാമ്ന മുഖപത്രം ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും പരസ്യമായി തുറന്നടിക്കാത്തതിന്റെ പ്രധാന കാരണം എൻ സി പിയിൽ പിളർപ്പുണ്ടാകാതിരിക്കാൻ തന്നെയാണെന്ന് വ്യക്തമാക്കുന്നു. നിലവിൽ പ്രഫുൽ പട്ടേലിനെ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള സാധ്യതകളും ചർച്ചകളും ഏറി വരികയാണ്. സുപ്രിയ സുലെ തന്റെ ബന്ധു കൂടിയായ അജിത് പവാറിനെ തിരികെ കൊണ്ടുവന്നതിൽ രാഷ്ട്രീയ കാപട്യം തന്നെയാണെന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും തുടങ്ങിക്കഴിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. കാരണം ശിവസേനയിലെ ഏതാനും ചില എം എൽ എ മാർക്ക് കൂടി ബി ജെ പി സ്ഥാനാർത്ഥിയോട് കൂറുള്ളതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതായത് ബി ജെ പിയുടെ ഈ സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ നീക്കങ്ങൾ പലരും എടുക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മഹാവികാസ് അഘാടിക്ക് കടുത്ത തിരഞ്ഞെടുപ്പ് പരാജയം തന്നെയായിരിക്കും ഏൽക്കേണ്ടി വരുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.